നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മള് പപ്പയുമ്മോളും മാത്രം കിട്ടാവുന്ന ഒരു ഡിഷാണ് ഉണ്ടാക്കണേ. അതെ, പപ്പാന്റെ സ്പെഷ്യൽ ബോയിൽഡ് വെജിറ്റബിൾസ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഒരു ചാനലിലും കാണാത്തൊരു ഐറ്റം ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ബോയിൽഡ് വെജിറ്റബിൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മൾ ബാച്ചിലേഴ്സിനൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു, ബാച്ചിലേഴ്സ് മീൻസ് ഒറ്റക്കൊക്കെ ഗൾഫിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു സംഭവമായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് ഇന്ന വെജിറ്റബിൾസ് നമുക്ക് പറയാൻ നിർബന്ധമല്ല. പക്ഷേ നല്ല പ്രോട്ടീനുള്ള കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതായത് പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, അമരക്ക, ബീൻസ്, പൊട്ടാറ്റോ, പിന്നെ പയർ വേണ്ട. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ബ്രൊക്കോളി, സ്വീറ്റ് പൊട്ടാറ്റോ, നമ്മുടെ മധുരക്കിഴങ്ങ്, അതും ഇതിൻ്റെ കൂടെ വളരെ നല്ല മാച്ചിങ് ആയിരിക്കും. പക്ഷേ അത് നമുക്കിവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി, അത് കാരണം നമ്മൾ എടുത്തിട്ടില്ല. ബ്രക്കോളിക്ക് വരെ നമ്മൾ കോളിഫ്ലവർ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാതും കട്ട് ചെയ്തതിന് ശേഷം നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം കഴുകിയെടുക്കുക. അപ്പോൾ അതിലെ വിഷാംശം ഒക്കെ പോയി കിട്ടും. കോളിഫ്ലവർ നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് വൃത്തിയാക്കണം. അത് കാരണം കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം അതിൽ കോളിഫ്ലവർ ഇട്ട് വൃത്തിയാക്കിയതിന് ശേഷം അതും നമുക്ക് ഈ ഓൾറെഡി നമ്മൾ ക്ലീൻ ചെയ്ത വാഷ് ചെയ്ത വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്യാം. കോളിഫ്ലവറും ആഡ് ചെയ്യാം. അതെ, എല്ലാം വാഷ് ചെയ്ത് വളരെ വൃത്തിയായിട്ട് ഒരു ബോളിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളമെടുത്ത് അത് തിളപ്പിച്ച് അതിൻ്റെ സ്മോക്കിൽ നമ്മുടെ ഈ വെജിറ്റബിൾസ് വേവിച്ചെടുക്കണം. അല്ലാതെ നമ്മൾ വെള്ളത്തിലിട്ട് കുക്ക് ചെയ്യല്ല ചെയ്യുന്നത്, സ്മോക്കിൽ വേവിച്ചെടുക്കുക. എങ്ങനെയാ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അത് തിളപ്പിക്കുക. എന്നിട്ട് ആ തിളക്കുന്ന വെള്ളത്തിൽ പിന്നെ നമ്മളിപ്പോൾ വെജിറ്റബിൾസ് ഒരു ഹോൾസുള്ള ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഉപ്പിട്ടതിന് ശേഷം അത് പിന്നെ ഈ തിളക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ വെക്കണം. തിളക്കുന്ന വെള്ളത്തിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ഉയരം കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു സപ്പോർട്ടീവായിട്ടൊരു പാത്രം കൂടി വെക്കണം. അല്ലെങ്കിൽ പിന്നെ വെള്ളത്തിൽ ഈ വെജിറ്റബിൾസ് ടച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഉയരത്തിൽ പൊക്കി വെക്കുക. അതിനുശേഷം ഇത് കംപ്ലീറ്റ് കവർ ചെയ്യണം. കംപ്ലീറ്റ് കവറാവുന്ന ഒരു അടപ്പുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മളടുത്ത് അടപ്പില്ലാത്ത കാരണമാണ് ഫോയിൽ ഉപയോഗിച്ചത്. വേവിക്കാൻ വെച്ചിരിക്കുകയാണ്, ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമുള്ളൂ, പച്ചക്കറി ആകുമ്പോൾ കുറച്ച് സമയം വരുള്ളൂ വേവാൻ. അപ്പം അതിലേക്ക് നമുക്ക് ഒരു സ്പെഷ്യൽ ഡിഷും ഉണ്ടാക്കിയിട്ടുണ്ട്, മീൻ ഫ്രൈ. ഈ സമയത്ത് നമ്മൾ 2 മുട്ട പുഴുങ്ങിയെടുക്കുക. അതും നമുക്ക് ഈ ബോയിൽഡ് വെജിറ്റബിളിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളതാണ്. രണ്ടും വേവിക്കാൻ വെച്ചു. ഇപ്പം നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളിയും ഗ്രീൻ ക്യാപ്സിക്കവും ഒന്ന് കഷ്ണാക്കിയിട്ട് വെക്കണം. അതിൽ ആണ് നമ്മളൊന്ന് ഈ ബോയിൽഡ് വെജിറ്റബിൾ ഈ ഉള്ളിയും ക്യാപ്സിക്കവും വഴറ്റിയിട്ട് അതിൽ നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാല്ലേ? ഓക്കെ, അപ്പോൾ ബോയിൽഡ് വെജിറ്റബിൾ ഓപ്പൺ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ വേവായോ നോക്കാം. അപ്പോൾ നമ്മൾ വേവായോ നോക്കാൻ വേണ്ടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി ഒരു കഷ്ണം കുത്തിയെടുത്ത് കഴിച്ചു നോക്കുകയാണ്. ഫസ്റ്റ് ടൈം നമ്മൾ നോക്കിയപ്പോൾ ഒന്നുകൂടി വേവിക്കാൻ വെച്ചു. അതെ, ചെറിയൊരു പാകക്കുറവുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ക്ലോസ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് വേവായി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലുമിനിയം ഫോയിൽ റിമൂവ് ചെയ്തതിന് ശേഷം നോക്കാം. അപ്പോൾ നമ്മുടെ ബോയിൽഡ് വെജിറ്റബിൾസ് കാണുമ്പോഴേ മനസ്സിലാകുന്നുണ്ട് അത് പാകത്തിന് വേവായിട്ടുണ്ട്. നമുക്ക് വേവൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അത് കറക്റ്റ് വേവാണോ എന്ന്. നമുക്ക് ഫോർക്ക് കൊണ്ടൊന്ന് ഇങ്ങനെ കുത്തി നോക്കുമ്പോഴേ അറിയാം സംഭവം നല്ല പാകത്തിന് വേവായിട്ടുണ്ട്, കറക്റ്റാണ്. കറക്റ്റ്.
ഓക്കെ എസ്സാ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. നീയാണ് മെയിൻ ഷെഫ്, നീ പറയുന്നതനുസരിച്ചിട്ടാണ് അടുത്ത നീക്കം. ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട്? പൊളിയാണോ? പാകത്തിനല്ലേ? പാകം മറ്റേ നല്ല ബോയിൽഡ് ആയിട്ടുണ്ടല്ലേ? ഇനി നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് കിടക്കുകയാണ്. നല്ലൊരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ സവാളയും കട്ട് ചെയ്ത സവാളയും അതേപോലെ ഗ്രീൻ ക്യാപ്സിക്കവും ഇടുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ മറ്റേ ബ്ലാക്ക് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഒരു അത്യാവശ്യം ഇടാം. ഓക്കെ, പിന്നെ അല്പം പിന്നെ ഉപ്പ് വീണ്ടും കുറച്ചുകൂടി ആഡ് ചെയ്യണം. നേരത്തെ ചേർത്ത ഉപ്പ് തികയില്ല, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പും ആഡ് ചെയ്തതിന് ശേഷം ആ ബോയിൽഡ് വെജിറ്റബിൾ നമുക്ക് ഇത് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ബോയിൽഡ് വെജിറ്റബിൾസ് നമ്മൾ വഴറ്റിയ ഉള്ളിലേക്ക് ഇടാൻ പോവാണ്. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി കുറച്ച് നേരം ആ പാനിൽ കിടന്നിട്ട് ഒന്ന് മിക്സ് ആവട്ടെ. ആ ഉള്ളിയും ക്യാപ്സിക്കവും ഇപ്പോൾ നമ്മൾ ബോയിൽ ചെയ്ത വെജിറ്റബിളും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ റെഡി ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ നല്ല ഒരു ബൗളിലേക്ക് അത് സെർവ് ചെയ്യാം. നല്ല മണം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് നമ്മുടെ ഡിഷ് നല്ല രീതിയിലൊന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബോയിൽഡ് വെജിറ്റബിൾ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ബോയിൽഡ് എഗ്ഗ് കഷ്ണമാക്കിയിട്ട് ഒന്ന് ശരിയാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാക്കറ്റ് ലേസ് ചിപ്സ് എടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറിയാൽ അത് നല്ല ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റ്ഫുള്ളായിരിക്കും.